അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധത്തിൽ 14-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ ശ്ലോകം മുതൽ 20 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് നാം വിചാരം ചെയ്യുന്നത്. ആ ശ്ലോകങ്ങളെ ഇപ്പോൾ ആദ്യം പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സാദരം സമർപ്പിക്കുന്നു. മനോരമാശുഭേ കാലേ സുഷുവേ പുത്രമുത്തമം സുദർശനാഭിധം പുത്രം രാജലക്ഷണസംയുതം ലീലാവത്യപി തത്പത്നി മാസേനൈകേന ഭാമിനി സുഷുവേ സുന്ദരം പുത്രം ശുഭേ പക്ഷേ ദിനേ തഥാ ചകാര നൃപതിസ്തത്ര ജാതകർമാദികം ദ്വയോ ദദൗ ദാനാനി വിപ്രേഭ്യ പുത്രജന്മ പ്രമോദിത പ്രീതിം തയോ സമാം രാജാ ചകാര സുതയോർനൃപ നൃപശ്ചകാര സൗഹാർദ്ദേപ്യന്തരം ന കദാചന ചൂഡാകർമ്മ തയോശ്ചക്രേ വിധിനാ നൃപസത്തമാ യഥാ വിഭവമേവാസൗ പ്രീതിയുക്ത പരന്തപ കൃതചൂഡൗ സുതൗ കാമം ജഹ്രതുർനൃപതേർമന ക്രീഡമാനാവുഭൗ കാന്തൗ ലോകാനാമനുരഞ്ജകൗ
തയോ സുദർശനോ ജ്യേഷ്ഠോ ലീലാവത്യാ സുത ശുഭ ശത്രുജിൽ സംജ്ഞകഃ കാമം ചാടുവാക്യോ ബഭൂവഃ. നൃപതേ പ്രീതിജനകോ മഞ്ജുവാക് ചാരുദർശന പ്രജാനാം വല്ലഭ സോഭൂൽ തഥാ മന്ത്രിജനസ്യ വൈ. തഥാ തസ്മിൻ നൃപ പ്രീതിം ചകാര ഗുണയോഗത മന്ദഭാഗ്യാൻ മന്ദഭാവോ ന തഥാ വൈ സുദർശനേ. ഏവം ഗച്ഛതി കാലേ തു ധ്രുവസന്ധിർനൃപോത്തമ ജഗാമ വനമധ്യേസൗ മൃഗയാഭിരതഃ സദാ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ജഗജ്ജനന്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 14-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ ശ്ലോകം മുതൽ 20 കൂടിയുള്ള ശ്ലോകങ്ങളുടെ മലയാള പരിഭാഷ, തർജ്ജമ, ഭാഷാഗാനമായി വഞ്ചിപ്പാട്ടിൻ്റെ ഇണത്തിൽ നതോന്നതാവൃത്തത്തിൽ പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മനോരമയഥാകാലം പുത്രനു ജന്മവും നൽകി സുദർശനൻ എന്ന പുത്രൻ സർവശ്രേഷ്ഠൻ താൻ. ലീലാവതി വൈകാതൊരു പുത്രനു ജന്മവും നൽകി ശുഭപക്ഷം ശുഭദിനം സുന്ദരൻ തന്നെ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. രണ്ടു പേർക്കും ജാതകർമ്മ സംസ്കാരാദികൾ നടത്തി പുത്രരുണ്ടായതിൻ മോദം ദാനങ്ങൾ ചെയ്തു. രണ്ടു പുത്രരെയും നൃപൻ തുല്യമായി സ്നേഹിച്ചല്ലോ. രണ്ടു പേരും തമ്മിൽ അന്തരവുമില്ലല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മഹാതപസ്വിയാം രാജൻ രണ്ടു പേർക്കും ചൂടാകർമ്മം മഹാമോദത്തോടു കൂടെ നടത്തിയല്ലോ. ചൂടാകർമ്മം കഴിഞ്ഞപ്പോൾ കുട്ടികളോ രാജന്റെയും സർവരുടെയും മനസ്സു അപഹരിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി,
അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. സുദർശനനല്ലോ ജ്യേഷ്ഠൻ ലീലാവതി തൻ്റെ പുത്രൻ ശത്രുജിത്തോ ഭംഗിയായി സംസാരിക്കുന്നു. മധുരഭാഷിയാമവൻ രാജാവിനും പ്രജകൾക്കും മനസ്സിനെ ആകർഷിക്കും പ്രിയങ്കരൻ താൻ. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ശത്രുജിത്തിൻ ഗുണാധിക്യം ഹേതുവായി ധ്രുവസന്ധി അവനെ അധികമായി സ്നേഹിച്ചുവല്ലോ. മന്ദഭാഗ്യൻ മന്ദഭാവൻ സുദർശനനാം പുത്രനിൽ അത്രമാത്രം പ്രീതിയുള്ളവനായില്ലല്ലോ. ഇപ്രകാരം കാലം നീങ്ങി ഒരു ദിനം ധ്രുവസന്ധി രാജനു നായാട്ടിനായി കാട്ടിലേക്കു പോയി. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. അമ്മേ ശരണം അമ്മേ ശരണം അമ്മേ ശരണം അമ്മേ ശരണം. ദേവി ശരണം ലക്ഷ്മി ശരണം ഭദ്രേ ശരണം വാണി ശരണം കാളി ശരണം ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. ആരൂഢപ്രൗഢവേഗപ്രവിജിതപവനം തുംഗതുംഗം തുരംഗം നീലം ചേലം വസാന കരതലവിലസൽ ചണ്ഡകോദണ്ഡകാണ്ഡ രാഗദ്വേഷാദി നാനാവിധമൃഗപടലീ ഭീതിഭൂതഭർത്താ കുർവന്നാഖേടലീലാം പരിലസതു മന കാനനേ മാമകീനേ. മകരവിളക്കിൻ്റെ മംഗളവേളയിൽ മമ മനം പാടുന്നു സ്വാമി ശരണം. മകരവിളക്കിൻ്റെ മംഗളവേളയിൽ മമ മനം പാടുന്നു സ്വാമി ശരണം. മാമല വാഴുന്ന അയ്യനൻ മനതാരിൽ മെല്ലവേ പറയുന്നു നീ വരണം. മമ മനം തേടുന്നു ആചരണം ശുദ്ധ ആചരണത്തിനാൽ ആചരണം. മമ മനസ്സതിനായി ശുദ്ധ
ശുദ്ധമാക്കിടേണം മമ വപുസ്സതുപോലെ ആക്കിടേണം. മാറിലായി അയ്യപ്പ മുദ്ര ധരിക്കണം, മാലകറ്റും നാമം ജപിച്ചിടണം. മമ മനം തേടുന്നു ആചരണം, ശുദ്ധ ആചരണത്തിനാൽ ആചരണം. മാദകമോഹങ്ങളെല്ലാം കുറയ്ക്കണം, മണികണ്ഠ ഭക്തി ഉറച്ചിടേണം. മഞ്ചാംബികയുടെ സുന്ദര രൂപമോ മഞ്ഞളിൽ മുങ്ങിട്ടു മിന്നിടണം. മമ മനം തേടുന്നു ആചരണം, ശുദ്ധ ആചരണത്തിനാൽ ആചരണം. മാധവപുത്രനെ കാണാനായി പോകുമ്പോൾ മംഗള പമ്പയിൽ മുങ്ങിടണം. മാതംഗവദനന്റെ മുന്നിലായെന്നുടെ മതമാകും തേങ്ങ ഉടച്ചിടേണം. മമ മനം തേടുന്നു ആചരണം, ശുദ്ധ ആചരണത്തിനാൽ ആചരണം. മല കയറിടുന്ന നേരത്തു ഉച്ചത്തിൽ മധുരമായി നാമം ജപിച്ചിടേണം. അയ്യപ്പ ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യപ്പ, അയ്യപ്പ, അയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. മല കയറിടുന്ന നേരത്തു ഉച്ചത്തിൽ മധുരമായി നാമം ജപിച്ചിടണം. മണിനാദമുയരുമി പുലരിയിൽ മമ ജന്മം മണികണ്ഠ നിന്നിൽ ലയിച്ചിടേണം. മമ മനം പാടും സ്വാമി ശരണം, മമ മനം തേടും ആചരണം. ശരണമയ്യപ്പ, ശരണമയ്യപ്പ. മമ മുന്നിലെന്നെന്നും വരണമയ്യപ്പ. അയ്യപ്പ, മമ മുന്നിലെന്നും വരണമയ്യപ്പ. ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ. സത്യമായ പൊന്നു 18 പടിമുകളിൽ വാണരുളും വില്ലൻ, വില്ലാളി വീരൻ, വീരമണികണ്ഠൻ, ഹരിഹരസുതൻ, ആനന്ദചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയേ. ശരണമയ്യപ്പ.
സദാ സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 233 ദിവസം മകരവിളക്കിൻ്റെ ഓർമ്മകൾ ഉണർത്തിക്കൊണ്ട് ഒരു കീർത്തനം പാടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതാ പ്രഭാഷണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധത്തിൽ 14-ാമത്തെ അധ്യായത്തിൽ 11 മുതൽ 20 കൂടിയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ പാരായണം ചെയ്തതും ഭാഷാഗാനമായി പാടി സമർപ്പിച്ചതും ഒക്കെ തന്നെ. അവിടെ ധ്രുവസന്ധി എന്ന രാജാവിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ 2 പത്നിമാരെക്കുറിച്ചും മനോരമ, ലീലാവതി എന്നീ 2 പത്നിമാരെക്കുറിച്ചും പറഞ്ഞ കഴിഞ്ഞ ദിവസത്തെ പ്രഭാഷണം. അതിൽ തന്നെ അദ്ദേഹം അവരോടുകൂടി പലതരത്തിലുള്ള ലീലകളാടി എന്ന് പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. അങ്ങനെ മനോരമ ശുഭേ കാലേ സുഷുവേ പുത്രമുത്തമം. ശുഭേ കാലേ ഉത്തമം പുത്രം മനോരമ സുഷുവേ. ശുഭമായ കാലത്ത്, വേണ്ട സമയത്ത്, യഥാകാലം ഉത്തമനായൊരു പുത്രന് മനോരമ ജന്മം നൽകി, അല്ലെങ്കിൽ പുത്രനെ പ്രസവിച്ചു. സുദർശനാഭിധം പുത്രം രാജലക്ഷണ സംയുതം. രാജലക്ഷണ സംയുതം, രാജലക്ഷണങ്ങളൊക്കെ ചേർന്ന ഒരു പുത്രൻ, ഉത്തമനായ പുത്രൻ എന്ന് പറഞ്ഞു. സുദർശനൻ എന്നാണ് ആ കുഞ്ഞിന് പേര്. രാജലക്ഷണങ്ങളൊക്കെ തികഞ്ഞവനായിരുന്നു. അത് ആദ്യത്തെ ഭാര്യ. 2-ാമത്തെ ഭാര്യയാണ് ലീലാവതി. ലീലാവത്യപി തത്പത്നി. ലീലാവതി എന്ന 2-ാമത്തെ പത്നിയും മാസേനൈകേന ഭാമിനി, 1 മാസത്തിനു ശേഷം സുഷുവേ സുന്ദരം പുത്രം, അതിസുന്ദരനായിരിക്കുന്ന ഒരു പുത്രന് ജന്മം നൽകി. ശുഭേ പക്ഷേ ദിനേ തഥ. ശുഭമായ പക്ഷത്തിലും ശുഭമായ ദിനത്തിലും ഒരു കുഞ്ഞിന് ജന്മം നൽകി ലീലാവതിയും. അപ്പം 2 പേർക്കും ഓരോ പുത്രന്മാർ. ചകാര നൃപതിസ്തത്ര ജാതകർമാധികം ദ്വയോഹോ. 2 പേരുടെയും ജാതകർമ്മം തുടങ്ങിയ സംസ്കാരങ്ങൾ, അല്ലേ, ജനിച്ചാൽ ചെയ്യേണ്ടുന്ന ജാതകർമ്മം, നാമകരണം തുടങ്ങിയ സംസ്കാരങ്ങളുണ്ട്. അതൊക്കെ രാജാവായ ധ്രുവസന്ധി 2 പേർക്കും വേണ്ടതുപോലെ ചെയ്തു. പുത്രനുണ്ടായതിൽ സന്തോഷിച്ച് ബ്രാഹ്മണർക്ക് ദദൗ ദാനാനി വിപ്രേഭ്യ പുത്രജന്മ പ്രമോദിത. പുത്രജന്മത്തിൽ സന്തോഷിച്ച, പുത്രജന്മ പ്രമോദിത രാജ വിപ്രേഭ്യ ദാനാനി ദദു. ബ്രാഹ്മണർക്ക് ദാനങ്ങളൊക്കെ ധാരാളമായിട്ട് ചെയ്തു. ധാരാളം ധനം അവർക്ക് ദാനം ചെയ്തു. പ്രീതിം തയോ സമാം രാജ ചകാര സുതയോർ നൃപ. രാജാവ് 2 പുത്രന്മാരെയും സമമായി, തുല്യമായി, ഒരു ഭേദബുദ്ധിയും തോന്നാത്ത തരത്തിൽ 2 പേരെയും ഒരേപോലെ സ്നേഹിച്ചു. നൃപശ്ചകാര സൗഹാർദ്ദേപ്യന്തരം ന കഥാചന. സൗഹാർദ്ദ പ്രകടനത്തിൽ ഒരിക്കലും
ആ രാജാവിന് തൻ്റെ 2 പുത്രന്മാരെ സംബന്ധിച്ചും ഒരു തരത്തിലുള്ള അന്തരവും ഉണ്ടായിരുന്നില്ല. രണ്ടുപേരെയും ഒരേപോലെ സ്നേഹിച്ചു, ഒരേപോലെ വാത്സല്യത്തോടുകൂടി ലാളിച്ച് കൊണ്ടു നടന്നു. ചൂടാകർമ്മ തയോശ്ചക്രേ വിധിനാ നൃപസത്തമ യഥാ വിഭവമേവാസൗ പ്രീതിയുക്ത പരന്തപ. പരമതപസ്വിയായിരിക്കുന്ന ആ മഹാരാജാവ്, പരന്തപനായിരിക്കുന്ന മഹാരാജാവ് വലിയ സന്തോഷത്തോടെ തൻ്റെ സമ്പത്ത് എത്രയുണ്ടോ അതിനനുസരിച്ച്, പറയാറില്ലേ നമ്മുടെ യഥാശക്തി വിധിപൂർവം 2 കുമാരന്മാർക്കും ചൂടാകർമ്മം നടത്തി. ചൂടാകർമ്മം എന്ന് പറഞ്ഞാൽ മുടി മുറിക്കുക. സാധാരണ രീതിയിലൊക്കെ 1 വയസ്സ് കഴിഞ്ഞിട്ടാണ് അത് പതിവ്. ഇവിടെയും ഒരുപക്ഷെ അങ്ങനെ ആവാം. അങ്ങനെ ചൂടാകർമ്മം നടത്തിയ കൃതചൂടൗ സുതൗ കാമം ജഹ്രതുർ നൃപതേർമന. 2 പേരും ആ തലമുടിയൊക്കെ വെട്ടി കുറച്ചുകൂടി സുന്ദരന്മാരായി 2 പുത്രന്മാരും രാജാവിൻ്റെ മനസ്സിനെ വളരെയധികം വശീകരിച്ചു എന്നാണ്. ക്രീഡമാനാവുഭൗ കാന്തോ ലോകാനാമനുരഞ്ജകൗ. ആ സുന്ദരന്മാരായ 2 പേരും കളികളിൽ മുഴുകി. അവരുടെ കളികളൊക്കെ കാണുമ്പോൾ, ചെറിയ കുട്ടികളുടെ കളികൾ കാണാൻ നല്ല രസമാണ്. കുറച്ചുകൂടി ഇവർ നല്ല സുന്ദരന്മാരാണെന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടിയും എല്ലാവരെയും വശീകരിച്ചു എന്ന് പറയുന്നു, മോഹിപ്പിച്ചു എന്നാണ്. തയോ സുദർശനോ ജ്യേഷ്ഠോ. ആ 2 പേരിൽ 1 മാസം കൊണ്ട്, അല്ലേ, സുദർശനനാണ് ജ്യേഷ്ഠൻ. ലീലാവത്യാ സുതശുഭ. ലീലാവതിയുടെ സുന്ദരനായ ഏറ്റവും ശുഭകരമായിരിക്കുന്ന പക്ഷത്തിലും ദിനത്തിലും ജനിച്ച ആ ഉണ്ണിയുടെ പേര് ശത്രുജിത്ത് സംജ്ഞക. ശത്രുജിത്ത് എന്ന് പേര്. ആ ശത്രുജിത്തോ കാമം ചാടുവാക്യോ ബഭൂവഹ എന്നാണ്. അവൻ്റെ സംഭാഷണം, ചാടുവാക്യങ്ങൾ അത് വളരെ മധുരതരമായിരുന്നു എന്നും പറയുന്നു. നൃപതേ പ്രീതിജനകോ മഞ്ജുവാക് ചാരുദർശന പ്രജാനാം വല്ലഭസോഭൂൽ തഥാ മന്ത്രിജനസ്യ വൈ. വളരെ മധുരഭാഷി, അത്യധികം സുന്ദരൻ. നൃപതേ പ്രീതിജനകോ മഞ്ജുവാക് ചാരുദർശന. അതുകൊണ്ട് രാജാവിന് അവനോട് കുറച്ച് കൂടുതൽ സ്നേഹം ഉണ്ടായി തുടങ്ങി. ആരോട്? ശത്രുജിത്ത് എന്ന ലീലാവതിയുടെ പുത്രനോട്. പ്രജകൾക്കും അതേപോലെ തന്നെയാണ്, കുറച്ചുകൂടി മിടുക്കനാണ് എന്ന് തോന്നി. അപ്പം അവനോട് കുറച്ചൊരു സ്നേഹം കൂടുതൽ. മന്ത്രിജനങ്ങൾ, ആ അവിടെയുള്ള മന്ത്രിജനസ്യ വൈ, പ്രജകൾക്ക് മാത്രമല്ല മന്ത്രിമാർക്കും ഈ ശത്രുജിത്തിനോട് കുറച്ചൊരു സ്നേഹം കൂടുതൽ ഉണ്ടായി തുടങ്ങി. തഥാ തസ്മിൻ നൃപപ്രീതിം ചകാര ഗുണയോഗത. ശത്രുജിത്തിൻ്റെ ഈ ഗുണത്തിലുള്ള പ്രാധാന്യം കൊണ്ട്, അല്ലെങ്കിൽ ഗുണത്തിൻ്റെ ആധിക്യം കൊണ്ട്, ഒരാൾക്ക് കുറച്ച് എന്തൊക്കെയായാലും കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവും, ഇല്ലേ? അപ്പോൾ ഗുണാധിക്യം കൊണ്ട് രാജാവിന് ഈ ശത്രുജിത്തിനോട് എത്ര സ്നേഹവും വാത്സല്യവും ഉണ്ടായിരുന്നോ അത്രമാത്രം വാത്സല്യം ഉണ്ടായില്ല. ആരോട്? മന്ദഭാഗ്യാൻ മന്ദഭാവോ ന തഥാ വൈ സുദർശനെ. മന്ദഭാഗ്യനും അതേപോലെ ഒരു മന്ദഗതി ആണ് എല്ലാ കാര്യത്തിലും. അങ്ങനെയുള്ള ആ സുദർശനനോട് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. ഇങ്ങനെ ഏവം ഗച്ഛതി കാലേതു. അങ്ങനെ കാലം മുന്നോട്ട് പോണു. മുമ്പ് പറയാറില്ല, അങ്ങനെ കാലം പിന്നെയും കടന്നുപോയി. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ കടന്നുപോയി. കാലം ആരെയും കാത്തു നിൽക്കില്ല. അപ്പം കാലം ഇങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ ഏവം ഗച്ഛതി കാലേതു ധ്രുവസന്ധിർ നൃപോത്തമ. ആ മഹാരാജാവ്, നൃപോത്തമനായിരിക്കുന്ന ധ്രുവസന്ധി, ജഗാമ വനമധ്യേസൗ മൃഗയാഭിരത സദ. അപ്പോൾ ഈ മൃഗയാവിനോദം, നായാട്ടിൽ വലിയ താല്പര്യമുണ്ടായിരുന്ന ധ്രുവസന്ധി എന്ന മഹാരാജാവ് അതിനിടയിൽ വനത്തിലേക്ക് നായാട്ടിനായിട്ട് യാത്രയായി എന്ന് പറയുന്നു. അപ്പം അദ്ദേഹത്തിന് നായാട്ടിലൊക്കെ വലിയ താല്പര്യമാണ്. അങ്ങനെ അദ്ദേഹം ഭടന്മാരോടും മന്ത്രിമാരോടൊക്കെ കൂടി നായാട്ടിനായി കാട്ടിലേക്ക് പോയി എന്ന് പറയുന്ന 20ാമത്തെ ശ്ലോകത്തോടു കൂടി നമ്മൾ ഇന്ന് സമർപ്പിക്കുന്നു.
സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ, അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു,
ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.